ശങ്കരനന്ദന ആഞ്ജനേയ കേസരി നന്ദന വായുപുത്ര ആദിത്യ ശിഷ്യ വണങ്ങിടുന്നേൻ ശനിദോഷം മാറ്റിത്തരണേ ദേവാ. അഞ്ജനദേവി തൻ പ്രാർത്ഥനയിൽ വായുദേവൻ തൻ്റെ കൈവല്യത്തിൽ ശിവനന്ദനായി ജനിച്ചു നീയും കേസരി സുതനായി വന്നു നീയും. ചൈത്രമാസത്തിലെ ശ്വേതപക്ഷം മകവും ഏകാദശിയും ചേർന്ന നാളിൽ ശ്രീരാമചന്ദ്ര വിജയത്തിനായി ശ്രീ ഹനുമാൻ ദേവ വന്നു നീയും. ശിശുവായപ്പോൾ നല്ല പഴമെന്നോർത്ത് ആദിത്യദേവനെ വിഴുങ്ങാൻ ചെന്നു. അതു കഴിഞ്ഞൈരാവതത്തിൻ നേർക്കും ചാടിയതും നിന്റെ വികൃതിയല്ലോ. തൻ ശക്തി ഓർക്കാതിരിക്കുവാനും ഓർമ്മിപ്പിക്കുമ്പോൾ പ്രകാശിക്കാനും അതിവികൃതിയിലേറ്റ ശാപമല്ലോ വീരപരാക്രമി തമ്പുരാനെ. ശ്രീരാമചന്ദ്രൻ ജനിക്കും മുമ്പേ ശ്രീരാമ മന്ത്രം ജപിച്ചു നീയും. 33 ദേവകൾക്കും ഭക്തിയിലെന്നും നീ രാജാവല്ലോ. രാമായണത്തിലെ ശക്തനും നീ രാമനും സീതയ്ക്കും സേവകൻ നീ. കടലും കടന്നങ്ങു ലങ്കയിലെത്താൻ നീയല്ലാതാരുണ്ടു പാരിടത്തിൽ. രാവണപുത്രൻ്റെ ബാണമേറ്റു ലക്ഷ്മണൻ മൃത്യു വരിക്കാൻ നേരം മൃതസഞ്ജീവനിയുള്ള പർവ്വതത്തെ ഇടം കൈയിലുയർത്തി നീ വന്നില്ലയോ. രാവണൻ്റെ തർപ്പം തീർക്കുവാനും ജാനകി ദേവിയെ രക്ഷിപ്പാനും നീ ചെയ്ത ത്യാഗങ്ങൾ എന്നുമെന്നും ഈ പ്രപഞ്ചത്തിൽ നിറഞ്ഞു നിൽക്കും. ശ്രീരാമ കാര്യങ്ങൾക്കെന്നുമെന്നും ശ്രീരാമനോടൊത്തു നിന്നു നീയും. ശ്രീരാമൻ വിട ചൊല്ലിപ്പോയെങ്കിലും നിന്നുള്ളിൽ ശ്രീരാമനല്ലോ ഇന്നും. സുഗ്രീവരാജൻ്റെ മന്ത്രിയും നീ ജാനകി ദേവിക്കു പ്രിയപുത്രൻ നീ. ഭക്തശിരോമണി ചിരഞ്ജീവിയും ഭാവി കാലത്തിൻ്റെ ബ്രഹ്മാവും നീ. കദളി വനത്തിലെ ആഞ്ജനേയ നിൻപാദം തേടി വരുന്നു ഞങ്ങൾ. ആയുരാരോഗ്യ സൗഖ്യത്തിനായി കൈവല്യമേഘണേ വായുപുത്ര. ആഞ്ജനേയ നിന്റെ കീർത്തനങ്ങൾ എഴുതുവാനായതും ഭാഗ്യമല്ലോ. തനതായൊരീണം പകർന്നു നീയും അനുഗ്രഹിക്കണമേ വായുപുത്ര. ലോകൈക ഗായക ഹനുമാൻ ദേവാ നിൻ മുൻപിൽ പാടുവാൻ വന്നു ഞങ്ങൾ. വായുബലം നൽകി ശിവതനയ കാത്തരുളിടണേ തമ്പുരാനെ. സ്ഥലകാല ഭേദമില്ലാതെ വാഴും സംസ്കാര സമ്പന്ന ഹനുമാൻ ദേവാ സന്തതം പ്രാർത്ഥന കേട്ടിടണേ സന്താപമൊക്കെ അകറ്റിടണേ. ജയ ജയ ദേവാ ശ്രീ ശിവതനയ ജയ ജയ ദേവാ ശ്രീ പവനാത്മജ. ജയദേവി പുത്ര പൊന്നാഞ്ജനേയ ജയ രാജകേസരി ജയനന്ദന. ശങ്കരനന്ദന ആഞ്ജനേയ കേസരി നന്ദന വായുപുത്ര. ആദിത്യ ശിഷ്യ വണങ്ങിടുന്നേൻ ശനിദോഷം മാറ്റിത്തരണേ ദേവാ.